നമസ്കാരം. പ്രൈമറി കോഫ് ഹെഡേക്ക്, അതായത് ചുമയുള്ള കാരണം കൊണ്ട് തലവേദന ഉണ്ടാകുന്നു. തലവേദന എന്ന് പറയുമ്പം ഒരു കംപ്ലൈൻ്റാണ്, ഒരു അസുഖമല്ല. പല അസുഖത്തിനും അതിൻ്റെ തുടക്കം ഇല്ലെങ്കിൽ അതിൻ്റെ കൂടെ തലവേദന ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. ജലദോഷം ഉണ്ടെങ്കിലും തലവേദന കാണും, അതുപോലെ മാരകമായ തലയിൽ ഉള്ള ക്യാൻസർ ഉണ്ടെങ്കിലും തലവേദന കാണും. അപ്പോൾ ചുമയുണ്ടെങ്കിൽ തലവേദനയെ പറ്റിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ചുമ എന്ന് പറയുന്നത് അതിൻ്റെ കാരണം പ്രൈമറി കോസ് അല്ലെങ്കിൽ സെക്കൻഡറി, രണ്ടായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. പ്രൈമറി എന്ന് പറയുമ്പം ഒരു ഡ്രൈ ചുമ, അതിൻ്റെ കാരണം എന്താണെന്ന് പറയുന്നത് അറിഞ്ഞുകൂടാ നമുക്ക്, ഇഡിയോപ്പത്തിക്. സെക്കൻഡറി കോഫ് എന്ന് പറയുന്നത് ഒരു കാരണം ഉള്ള കൊണ്ടാണ് ഈ ചുമ വരുന്നത്. അതായത് ജലദോഷം ഉണ്ടെങ്കിലോ, തൊണ്ടവേദന ഉണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ ടോൺസലൈറ്റിസ് ഉണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ ബ്രോങ്കൈറ്റിസ് ഉണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ സ്മോക്കർ ആണെങ്കിലോ, അസിഡിറ്റി ഉണ്ടെങ്കിലോ, പിന്നെ ലങ് ക്യാൻസർ ഉണ്ടെങ്കിലോ, പിന്നെ തലയുടെ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും തലയ്ക്കകത്ത് വേറെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിലോ, അതായത് തലയ്ക്കകത്ത് ബ്രെയിനിൻ്റെ റിലേറ്റഡ് ആയിട്ട് ആർട്ടറീസോ അങ്ങനെ എന്തെങ്കിലും അന്യൂറിസമോ ക്യാൻസറോ വല്ലതും ഉണ്ട്. അപ്പോൾ അത് ചുമ ഉണ്ടാക്കുമോ എന്ന് വെച്ചാൽ അത് ചുമ ഉണ്ടാക്കത്തില്ല. പക്ഷേ ചെറുതായിട്ട് ചുമയുണ്ടെങ്കിൽ ഭയങ്കര തലവേദന വരും. ബിക്കോസ് ഓൾറെഡി തലയ്ക്കകത്തൊരു കാരണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ചുമ വന്ന് തലവേദന വരുമ്പം അത് പ്രൈമറിയും സെക്കൻഡറി ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പ്രൈമറി എന്ന് പറയുമ്പം കാരണമൊന്നുമില്ല, ഡ്രൈ കോഫാണ്. സെക്കൻഡറി എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാരണമുണ്ട്, അതുകൊണ്ടാണ് വന്നത്. ഇപ്പോൾ അത് എന്തുകൊണ്ട് തലവേദന വരുന്നു ചുമയിൽ? ഇപ്പോൾ ചുമയ്ക്കുമ്പം തലയ്ക്ക് അകത്തുള്ള പ്രഷർ കൂടും. ഈ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു ബാഗിനകത്ത് പോലെ ഇട്ടിരിക്കുകയാണ്. ആ ബാഗിനും ബ്രെയിനിൻ്റെ ഇടയ്ക്ക് CSF ഫ്ലൂയിഡുണ്ട്, ഒരു വെള്ളം പോലെ ഒരു ഫ്ലൂയിഡുണ്ട്. അങ്ങനെയാണ് എൻ്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിനകത്ത് പ്രഷർ കൂടും ചുമയ്ക്കുമ്പോൾ. പ്രഷർ കൂടുമ്പോൾ എന്ന് വെച്ചാൽ സെറിബെല്ലത്തിൻ്റെ ഒരു പാർട്ടിൽ ചെറിയ ഇറിറ്റേഷൻ ഉണ്ട്. ഈ ഭാഗത്തിനാണ് സെറിബെല്ലം എന്ന് പറയുന്നത്. അതിനകത്ത് ചെറിയ ഇറിറ്റേഷൻ ഉണ്ടാവും പ്രഷർ കൂടുമ്പോൾ. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഭയങ്കരമായിട്ട് തലവേദന വരും. ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഈ കണ്ടീഷനിൽ ഇതാണ് കാരണം. ഇപ്പം സെക്കൻഡറി കോസസ് എന്തൊക്കെയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എന്തൊക്കെ കാരണം കൊണ്ട് വരുന്നതെന്ന്. അപ്പോൾ എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണം? അപ്പോൾ പ്രൈമറി കോസ് ആണെങ്കിൽ നമുക്കൊരു ടെസ്റ്റും ആവശ്യമില്ല. പക്ഷേ ആ ചുമ ഇങ്ങനെ വിട്ടുമാറാതെ നിൽക്കുവാണെങ്കിൽ ആ ചുമയുടെ കാരണം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്താലും മാറത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ടെസ്റ്റാണ് പറയാൻ പോകുന്നത്. അതായത് ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടോ നമ്മൾ ആദ്യം എക്സാമിൻ ചെയ്യും. എക്സാമിൻ ചെയ്തിട്ട് മൂക്ക്, തൊണ്ടയൊക്കെ എക്സാമിൻ ചെയ്തിട്ട് കാരണമൊന്നും കാണുന്നില്ലെങ്കിൽ ചെസ്റ്റ് എക്സ്റേ എടുക്കും. അതിലും സംശയം പോലെ ഉണ്ടെങ്കിൽ ചെസ്റ്റ് CT സ്കാൻ എടുക്കും. അതിലും കുഴപ്പമില്ല, ഭയങ്കര ഹെഡേക്ക് ആണ്, ചെറിയ ചുമയുണ്ടെങ്കിൽ ഭയങ്കര തലവേദന വരുന്നുണ്ടെങ്കിൽ MRI സ്കാൻ ബ്രെയിനും ഇല്ലെങ്കിൽ MRV സ്കാൻ ബ്രെയിനും വേണ്ടി വരും. അതിൻ്റെ കാരണം കണ്ടുപിടിക്കാനുള്ള, ചുമയുടെ കാരണം കുറയ്ക്കാൻ വേണ്ടിയാണ്. അതല്ല നമുക്ക് ഒരു സെക്കൻഡറി കോസ് കിട്ടുന്നില്ല, അതൊരു പ്രൈമറി കോസ് തന്നെയാണെങ്കിൽ ഒരു കോഫ് സപ്രസൻ്റ് ആയിരിക്കും തരുന്നത്. ഈ കോഫ് സപ്രസൻറ്റ് മാർക്കറ്റിൽ കിട്ടും, കോഫ് എക്സ്പെക്ട്രൻറ്റും കിട്ടും. അതിൻ്റെ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. കോഫ് സപ്രസൻ്റ് എന്ന് വെച്ചാൽ ചുമയെ കുറയ്ക്കാനുള്ള മെഡിസിനാണ് കോഫ് സപ്രസൻറ്റ്. കോഫ് എക്സ്പെക്ട്രൻ്റ് എന്ന് വെച്ചാൽ ഏത് പേഷ്യൻറ്റിന് അകത്ത് മ്യൂക്കസ് സെക്രീഷൻ, അത് വെള്ളത്തിനെക്കാട്ടി കുറച്ച് തിക്കായിട്ടുള്ള സെക്രീഷൻ ശ്വാസകോശത്തിലുണ്ടോ അതിന് കുറച്ച് തിന്നാക്കി ദേഹത്തിന് ഇളക്കി കളയാനുള്ളതാണ്, ചുമച്ച് കളയാനുള്ളതാണ് കോഫ് എക്സ്പെക്ട്രൻ്റ് എന്നുള്ളത്. ഇപ്പോൾ എക്സ്പെക്ട്രൻ്റ് വേറെ, സപ്രസൻ്റ് വേറെ, രണ്ടിനും വ്യത്യാസമുണ്ട്. ഡ്രൈ കോഫിന് നമുക്ക് വേണ്ടത് സപ്രസൻ്റ് ആണ്, എക്സ്പെക്ട്രൻ്റ് അല്ല. അപ്പോൾ അതാണ് എനിക്ക് ഇതിൻ്റെ രണ്ടിനും വ്യത്യാസം പറയാനുള്ളത്. അപ്പോൾ കോഫ് സപ്രസൻ്റ് പ്രൈമറി കോഫിന് ശേഷം പിന്നെ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചൂടുവെള്ളം വെച്ച് സ്റ്റീം ഇൻഹലേഷൻ ചെയ്യുന്നത് നല്ലതാണ്. വെറും ചൂടുവെള്ളം ആയിരിക്കാം, ഇല്ലെങ്കിൽ 4-5 തുളസി ഇല ഇട്ടിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ കുറച്ച് ടർമറിക് ഇട്ട് ചെയ്യാം, യൂക്കാലിപ്റ്റസിൻ്റെ ഓയിൽ ഇടാം, ഇല്ലെങ്കിൽ യൂക്കാലിപ്റ്റസ് ലീവ്സ് ഇടാം, അത് വേണമെങ്കിലും ചെയ്യാം. ഇല്ലെങ്കിൽ ഈ കാർവോൾ പ്ലസ് എന്ന് മാർക്കറ്റിൽ കിട്ടും, അതിൻ്റെ ഒരു ഗ്രീൻ കളർ ക്യാപ്സ്യൂൾ വരെ വരും. അതിൻ്റെ പകുതി ഇട്ടാൽ മതി, ഫുള്ളായിട്ട് ഇടണം എന്നില്ല.
പിന്നെ സിനാരസ് പ്ലസ് എന്ന് കിട്ടും, അങ്ങനെ ഏതെങ്കിലും മാർക്കറ്റ് കിട്ടും, അങ്ങനെയാണെങ്കിൽ ചെയ്യാൻ പറ്റും. അതിൽ സ്റ്റീം ഇൻഹലേഷൻ ഒരു ദിവസത്തെ ഒരു നേരം. പിന്നെ ചുമച്ച് തൊണ്ടയിൽ ഒരു വല്ലായ്മ പോലെ ഉണ്ടെങ്കിൽ ഉപ്പ് വെള്ളം വെച്ച് ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ്. അത് ഒരു കപ്പ് വെള്ളത്തിൽ പകുതി ടീസ്പൂൺ ഉപ്പ് ഇടുന്നതായിരിക്കും നല്ലത്. ബെറ്റർ റോക്ക് സോൾട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ കല്ലുപ്പ് എന്ന് പറയും, അതിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുകൂടാതെ വേറെ സപ്പോർട്ടീവായിട്ട് കോഫ് സപ്രസൻ്റ് അല്ലാതെ മെഡിസിൻ അത് മാത്രം മതിയാവും. നമ്മൾ ഓരോ പ്രാവശ്യം ചുമയ്ക്കുമ്പം അതിൽ ഹാബിറ്റായിട്ട് മാറാതിരിക്കാൻ വേണ്ടി അടുത്ത പ്രാവശ്യം ചുമ വരുമ്പം പെട്ടെന്ന് കുറച്ച് ഇളം ചൂട് വെള്ളം ഒന്ന് സിപ്പ് ചെയ്ത് കുടിച്ചാൽ കൊള്ളാം ഓരോ പ്രാവശ്യം വരുമ്പോഴും. അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ചുമയ്ക്കാതെ അങ്ങനെ കുറേ ദിവസം അങ്ങനെ കുറേ നേരം ചുമയ്ക്കാതെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് തന്നെത്താൻ കുറയുകയും ചെയ്യും. അപ്പോൾ അതുപോലെ ഹെഡേക്ക് കുറയുകയും ചെയ്യും. പിന്നെ പ്യുവർ ഹണി കിട്ടും, മാർക്കറ്റിൽ കിട്ടുന്നതല്ല, നല്ല പ്യുവർ ഹണി കിട്ടുകയാണെങ്കിൽ ഒരു ടീസ്പൂണിൻ്റെ പകുതി ടീസ്പൂൺ എടുത്തിട്ട് ഒരു ദിവസത്തിൽ ഒരു നേരം അല്ലെങ്കിൽ 2-3 ദിവസത്തിൽ ഒരു നേരമാണെങ്കിൽ കുഴപ്പമില്ല. ഉറങ്ങുമ്പം തലഭാഗം കുറച്ച് പൊന്തിച്ച് വയ്ക്കുന്നത് നല്ലതാണ്. സ്മോക്കറാണെങ്കിൽ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യണം. പാസീവ് സ്മോക്കിംഗ് പോലും പാടില്ല, വേറെ ആൾക്കാർ സ്മോക്ക് ചെയ്യുന്ന അവരുടെ കൂടെ പാടില്ല. പിന്നെ എന്തെങ്കിലും അലർജൻസ് ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യണം. തണുപ്പ് വെള്ളം കുടിക്കുന്നത് അവോയ്ഡ് ചെയ്യണം. ഭയങ്കര തണുപ്പ് എയർ കണ്ടീഷൻ ഇരിക്കുന്ന അവോയ്ഡ് ചെയ്യണം. കൈ എപ്പോഴും വാഷ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ബാലൻസ് ഡയറ്റ് ആയിരിക്കണം. പിന്നെ ആസ്പിരിൻ ഉള്ള ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ പ്രോബയോട്ടിക് അല്ലെങ്കിൽ സിങ്ക് ക്യാപ്സ്യൂൾസ് എടുക്കുന്നത് നല്ലതാണ്. ഇതൊക്കെയാണ് സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചിലപ്പം ഇതാണ് സാധാരണ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് തലവേദന കൂടുവാണെങ്കിൽ എന്തെങ്കിലും പ്രത്യേകം ഡ്രഗ് എക്സ്ട്രാ എടുക്കാമെന്ന് ചോദിച്ചാൽ അത് ഇൻഡോമെത്താസിൻ എടുക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഇൻഡോമെത്താസിൻ ഒരു മെഡിസിനാണ്, ഒരു കെമിക്കലാണ്. അപ്പോൾ അതിന് ലിമിറ്റ്ലെസ് ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതിനൊക്കെ സൈഡ് എഫക്റ്റ് ഉള്ളതാണ്. ആസിഡിറ്റി ഉണ്ടെങ്കിലോ കിഡ്നി പ്രോബ്ലംസ് ഉണ്ടെങ്കിലോ പിന്നെ ശ്വാസം മുട്ടലുള്ള പേഷ്യൻസിനൊന്നും ഇത് എടുക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്. ഇപ്പോൾ സെക്കൻഡറി കോസാണ് നമ്മളൊരു റീസൺ നമുക്കറിയാം തലവേദന ഇതാണ് കൊണ്ട് വരുന്നതെന്ന് അറിയുകയാണെങ്കിൽ ആ കോസ് മാറ്റാതെ, അതായത് ബ്രോങ്കൈറ്റിസ് ഉണ്ട്, ഇല്ലെങ്കിൽ ട്യൂബർക്ലോസിസ് പേഷ്യൻ്റ് ആണ്, ഇല്ലെങ്കിൽ ഗ്രാനുലോമറ്റോസിസ് ഡിസീസ് ഉള്ള ചെസ്റ്റിലുള്ള ഒരു പേഷ്യൻ്റ് ആണ്, പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു റീസൺ കൊണ്ട് വരുന്നതാണെങ്കിൽ ആ റീസൺ മാറ്റാതെ ഈ തലവേദന പോവില്ല. അപ്പോൾ അതാണ് സെക്കൻഡറി കോസ്. അതിനെ ട്രീറ്റ് ദ കോസ്, ആ കോസ് മാറ്റാതെ അത് പോവില്ല. ഇങ്ങനെയാണ് ഞാൻ ഇതിനെ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പ്രൈമറി കോസ്. കാരണം ഇല്ലാതെ വരുന്ന ചുമ വന്നിട്ട് ഹെഡേക്ക് വരുവാണെങ്കിൽ ആ ഹെഡേക്കിനെ എങ്ങനെ മാനേജ് ചെയ്യും. മെയിനായിട്ട് ചുമ കുറയ്ക്കണം, അതിന് വഴി ഒരുപാട് പറഞ്ഞു തന്നു. പിന്നെ ഹെഡേക്കിന് വേണ്ടി ഇൻഡോമെത്താസിൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷേ അത് പ്രിസ്ക്രിപ്ഷൻ വെച്ച് മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമസ്കാരം.